നമസ്കാരം. ആയുർവേദയിലേക്ക് സ്വാഗതം. ശർക്കര അല്ലെങ്കിൽ ബെല്ലം നമ്മൾ ഒരുപാട് നമ്മുടെ അടുക്കളയിലും അതുപോലെ തന്നെ ഔഷധങ്ങളിലും ഉപയോഗിക്കുന്നതാണ്. പഞ്ചസാരയുടെ പകരമായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണിത്. അതുമാത്രമല്ല, ആയുർവേദ പ്രിപ്പറേഷൻസ് ആയിട്ടുള്ള ആസവരിഷ്ടങ്ങളിലെ പ്രധാനമായിട്ടുള്ള ഒരു ഘടകമാണ് ശർക്കര. ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. രക്തശോധന, അതായത് ബ്ലഡ് പ്യൂരിഫിക്കേഷൻ, ബ്ലഡ് ഡീടോക്സിഫിക്കേഷൻ, അതുപോലെ മൂത്രശോധന, നമ്മുടെ ബ്ലാഡർ ക്ലീൻ ചെയ്യാനും അതുപോലെ മൂത്രം വോയിഡ് ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടുള്ള ആളുകളിലും, പിന്നെ ബോഡി ഫാറ്റ് കുറയ്ക്കാനായിട്ട്, വിശപ്പ് കൂട്ടാനായി, യൂറിനറി ഇൻഫെക്ഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ തുടങ്ങി ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് ശർക്കര. പഞ്ചസാരയും ശർക്കരയും കമ്പയർ ചെയ്ത് പറയുകയാണെങ്കിൽ എന്തുകൊണ്ടും പഞ്ചസാരയേക്കാൾ നമുക്ക് ഹെൽത്തിയറായിട്ടുള്ളത് ശർക്കര തന്നെയാണ്. കാരണം ശർക്കര നിർമ്മിക്കുന്നത് വളരെ നേച്ചുറലായ സിമ്പിൾ പ്രോസസ്സിങ്ങിലൂടെയാണ്. എന്നാൽ പഞ്ചസാരയാകട്ടെ കെമിക്കലുകളുടെ സഹായത്തോടെ റിഫൈൻ ചെയ്തെടുക്കുന്ന ഷുഗറാണ്. അതുകൊണ്ടാണ് പഞ്ചസാരയേക്കാൾ നമുക്ക് ആരോഗ്യം നൽകുന്നത് ശർക്കരയാണ് എന്ന് പറയുന്നത്. ഇനി മധുരം തീരെ ഒഴിവാക്കാൻ പറ്റാത്ത ഡയബറ്റിക് പേഷ്യൻസ് പറയുന്ന ഒരു എക്സ്ക്യൂസാണ് പഞ്ചസാരയുടെ പകരം നമുക്ക് ശർക്കര ഉപയോഗിക്കാം, അത് ഡയബറ്റിക് ആകുന്നില്ല എന്ന്. ഇത് തികച്ചും തെറ്റായൊരു ധാരണയാണ്. കാര്യം, പഞ്ചസാരയേക്കാൾ ഷുഗർ കണ്ടൻറ്റ് കുറവാണ് ശർക്കരയിൽ. എന്നാലും ഇതിലെ കണ്ടൻറ്റിന് മാറ്റമൊന്നുമില്ല. ഇനി നിങ്ങളുടെ ഷുഗർ കൺട്രോൾഡ് ആണെങ്കിൽ മാത്രം നിങ്ങൾക്ക് പഞ്ചസാരയുടെ പകരം ഈ ശർക്കര ഉപയോഗിക്കാവുന്നതാണ്. അല്ലാതെ ഇതിലെ ഡയബറ്റിക്കിൻ്റെ കാര്യത്തിൽ ഇതിൽ ഒരു വ്യത്യാസവും ഈ രണ്ടും ഒന്നും നമ്മുടെ ശരീരത്തിൽ വരുത്തുന്നില്ല. ഇനി ശർക്കര വെച്ചുള്ള കുറച്ച് ഹോം റെമഡീസാണ്. അതിലാദ്യത്തെയാണ് ദഹനക്കുറവിന്. ശർക്കരയിലെ മഗ്നീഷ്യത്തിൻ്റെ കണ്ടൻറ്റ് നമ്മുടെ ദഹന പ്രക്രിയയെ സുഗമമായി നടക്കാനായിട്ട് സഹായിക്കും. ഇതിനായി തുല്യ അളവിൽ ശർക്കരയും ജീരകവും പൊടിച്ച് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിക്കാം. ഇനി ആവശ്യാനുസരണം 3-5 grams എടുത്ത് ചെറു ചൂടുവെള്ളത്തിനൊപ്പം ദിവസത്തിൽ ഒരു 1-2 പ്രാവശ്യമായിട്ട് കഴിക്കാം. ഇത് ദഹനക്കുറവ്, ഗാസ്ട്രൈറ്റിസ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾക്കെല്ലാം വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മരുന്നാണ്. ഇനി വളരെ കാലമായി നീണ്ടു നിൽക്കുന്ന കുത്തി കുത്തി ചുമയ്ക്കും അതുപോലെ തന്നെ ജലദോഷത്തിനും 5 milliliters ഫ്രഷ് ഇഞ്ചി നീരിനൊപ്പം ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടെ ചേർത്ത് നല്ലതുപോലെ അലിയിക്കുക. ഇത് ദിവസത്തിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് കഴിക്കുന്നത് വളരെ ഗുണം ചെയ്യും. അടുത്തത്, ക്ഷീണത്തിന് 5-10 grams ശർക്കര എടുത്ത് 1 cup വെള്ളത്തിൽ നല്ലതുപോലെ അലിയിച്ച് ഇതിലേക്ക് 1-2 nulls കുരുമുളക് പൊടി ചേർത്ത് നല്ലതുപോലെ തിളപ്പിക്കുക. എന്നിട്ട് ഇത് തണുത്തതിന് ശേഷം കുടിക്കുക. ഇത് നമുക്ക് ക്ഷീണം അകറ്റാനായിട്ട് വളരെയധികം സഹായിക്കും. ഇനി മെൻസ്ട്രേഷൻ കൃത്യമല്ലാത്തവർക്ക് തുല്യ അളവിൽ കറുത്ത എള്ളും ശർക്കരയും കൂടി മിക്സ് ചെയ്ത് ദിവസത്തിൽ 2 times കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് അതിരാവിലെയും അതുപോലെ രാത്രി വളരെ വൈകിയും കഴിക്കുന്നതാണ് കൂടുതലും ഉത്തമമായിട്ടുള്ളത്. ശർക്കരയിൽ അധികമായി അയൺ കണ്ടൻ്റ് ഉള്ളതിനാൽ അനീമിക്കായ കണ്ടീഷനിൽ, അതായത് രക്തക്കുറവുള്ളവർക്കും ഇത് കഴിക്കുന്നത് വളരെ ഗുണം ചെയ്യും. ഇനി ശർക്കര ഒരു ഡയൂറട്ടിക്കാണ്. അതുകൊണ്ട് തന്നെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്ന കണ്ടീഷൻ വരികയാണെങ്കിൽ ശർക്കര പാലിൽ തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ ഗുണം ചെയ്യും. അടുത്തതായി ശർക്കര വെച്ചുണ്ടാക്കുന്ന ഒരു എനർജി ഡ്രിങ്കാണ്. ഇതിനായി 1 cup വെള്ളത്തിൽ 5 grams ശർക്കരയും 10 milliliters ചെറുനാരങ്ങ നീരും 1 gram ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇത് നല്ലൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ കൂടെയാണ്. മൈഗ്രെയിൻ്റെ ബുദ്ധിമുട്ടുള്ളവർ 5 milliliters നെയ്യിനോട് കൂടെ 10 grams ശർക്കര കൂടെ ചേർത്ത് ദിവസത്തിൽ 2 times കഴിക്കുക. 2 times എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മുടെ വെറും വയറ്റിലും, പിന്നെ രാത്രി കിടക്കുന്നതിന് തൊട്ടു മുന്നേ കഴിക്കുന്നതായിരിക്കും കൂടുതലും ഉത്തമം. അവസാനമായിട്ട് സൈനസൈറ്റിസിൻ്റെ പ്രോബ്ലം ഉള്ളവർ കുറച്ച് ഫ്രഷ് ഇഞ്ചി നീരിനൊപ്പം കുറച്ച് ശർക്കര കൂടെ എടുത്ത് നല്ലതുപോലെ അലിയിക്കുക. ഇത് നല്ല വൃത്തിയുള്ള ഒരു തുണിയിലൂടെ അരിച്ചെടുക്കുക. ഇതിൽ നിന്ന് ഓരോ തുള്ളി ഓരോ മൂക്കിലേക്കായി ഉറ്റിക്കുക. ഇത് സൈനസൈറ്റിസ് കൊണ്ടുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഞാനിന്ന് ചെയ്ത വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. താങ്ക് യു. എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണ് ചെയ്യുക, ആയുർവൈദിക എന്ന് പറഞ്ഞ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞാൻ ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാനാണെങ്കിൽ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. താങ്ക് യു.